ഹലോ കുട്ടികളെ, ഇന്ന് ഞാൻ നിങ്ങളെ പഞ്ചതന്ത്രത്തിലെ വേറൊരു പുതിയ കഥ കേൾപ്പിക്കാം. അതിന്റെ പേരാണ് വ്യാജ തത്ത. പണ്ട് നടന്ന കാര്യമാണ്. ഒരു വനത്തിൽ തത്തകളുടെ ഒരു സംഘം വസിച്ചിരുന്നു. സംഘത്തിലെ എല്ലാ തത്തകൾക്കും അമിതമായും കാര്യമില്ലാതെയും സംസാരിക്കുന്ന ദുശീലമുണ്ടായിരുന്നു. എല്ലാവരും എപ്പോഴും വെറുതെ ഉറക്കെ ഉറക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അക്കൂട്ടത്തിൽ മിട്ടു എന്നൊരു തത്തയും ഉണ്ടായിരുന്നു. മിട്ടു വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അതിനാൽ അവനെ എല്ലാവരും വ്യാജ തത്ത എന്ന് പറഞ്ഞ് എപ്പോഴും കളിയാക്കുമായിരുന്നു. ഒരു ദിവസം തത്തകൾ തമ്മിൽ സംസാരിക്കുകയായിരുന്നു. ഒരിക്കൽ ഞാൻ നിറയെ മാമ്പഴമുള്ള ഒരു മാവ് കണ്ടു. ഞാൻ ദിവസം മുഴുവൻ അതിലെ മാമ്പഴം സുഖമായി തിന്നു. ഞാൻ ഒരിക്കൽ ഒരുപാട് മാമ്പഴം തിന്നിരുന്നു. അതിന് മറുപടിയായി മിട്ടു ഒന്നും പറഞ്ഞില്ല. അപ്പോൾ മുഖ്യൻ അവനെ നോക്കി പറഞ്ഞു, തത്തയുടെ ശീലം തന്നെ സംസാരിക്കുക എന്നതാണ്. ഈ മിട്ടു അധികം സംസാരിക്കാത്തത് കൊണ്ട് ഇവൻ യഥാർത്ഥ തത്തയാകാൻ വഴിയില്ല. ഇവൻ വ്യാജ തത്തയാണ്. പക്ഷെ മിട്ടു ഒരിക്കലും ആര് പറയുന്നതും തെറ്റായിട്ട് എടുക്കാറില്ല. മാത്രമല്ല ആരെയും താരതമ്യപ്പെടുത്താനും ശ്രമിക്കാറില്ല. ഒരു ദിവസം മുഖ്യന്റെ ഭാര്യയുടെ മാല മോഷണം പോയി. മുഖ്യന്റെ ഭാര്യ കരഞ്ഞുകൊണ്ട് മുഖ്യനോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മുഖ്യനോട് ഭാര്യ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടപാടെ മുഖ്യൻ സംഘത്തിലെ എല്ലാ തത്തകളോടും ഒത്തുകൂടുവാൻ പറഞ്ഞു. എല്ലാ തത്തകളും ഒത്തുകൂടിയപ്പോൾ മുഖ്യൻ അവരോടായി പറഞ്ഞു, ആരോ എന്റെ ഭാര്യയുടെ മാല മോഷ്ടിച്ചിരിക്കുന്നു. അവൻ ഈ കൂട്ടത്തിൽ തന്നെ പെട്ടവനായിരിക്കും. അപ്പോൾ എല്ലാ തത്തകളും പരസ്പരം സംസാരിക്കുവാൻ തുടങ്ങി. നമ്മുടെ കൂട്ടത്തിൽ ആരാണ് മോഷണം നടത്തുന്നത്? കള്ളന് ഇതിന്റെ ശിക്ഷ ലഭിക്കുക തന്നെ വേണം. മുഖ്യാജി, ആരാണ് ആ കള്ളൻ? എന്റെ ഭാര്യ ആ കള്ളൻ ഓടിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. ആ കള്ളൻ തന്റെ മുഖം തുണി കൊണ്ട് മൂടിയിരുന്നു. എങ്കിലും അവന്റെ കൊക്ക് തുണിയുടെ വെളിയിലേക്ക് കാണുന്നുണ്ടായിരുന്നു. എന്റെ ഭാര്യ പറഞ്ഞത് ആ കള്ളന്റെ കൊക്കിന് ചുവപ്പ് നിറമായിരുന്നു എന്നാണ്. നമ്മുടെ കൂട്ടത്തിലാണെങ്കിൽ ചുവന്ന കൊക്കുള്ളത് മിട്ടുവിനും ഹീരത്തത്തയ്ക്കും മാത്രമാ. ഇതിന് എല്ലാ തത്തകളും വീണ്ടും നിർത്താതെ സംസാരിക്കാൻ തുടങ്ങി. മുഖ്യാജി, വേഗം നീതി നടപ്പാക്കണം. കള്ളനെ ശിക്ഷിക്കുക തന്നെ വേണം. ഇത് തീർച്ചയായും മിട്ടു ആയിരിക്കും ചെയ്തത്. അല്ലെങ്കിലും അവൻ അധികം സംസാരിക്കില്ലല്ലോ. ഇത് തീർച്ചയായും വ്യാജ തത്തയായിരിക്കും ചെയ്തത്. ഒരു യഥാർത്ഥ തത്ത ഒരിക്കലും മോഷ്ടിക്കുകയില്ല. എന്താ ചങ്ങാതിമാരെ? സംഘത്തിന്റെ ഈ പെരുമാറ്റത്തിൽ മുഖ്യൻ ചിന്തയിലാണ്ടു. ഈ കൂട്ടത്തിലെ എല്ലാ തത്തകളും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അതിനാൽ വേണമെന്ന് വിചാരിച്ചാലും എനിക്ക് ഇവരിൽ ആരെയും സംശയിക്കാനാവില്ല. ഇതിനായി ഞാൻ മറ്റാരുടെയെങ്കിലും സഹായം തേടുകയാ വേണ്ടത്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവൻ തൊട്ടടുത്തായി വസിക്കുന്ന ഒരു വയസ്സൻ കാക്കയെ വിളിച്ച് കള്ളനെ കണ്ടെത്താനായി പറഞ്ഞു. കാക്ക മുഖ്യന്റെ ക്ഷണം സ്വീകരിച്ചു. പിറ്റേന്ന് വീണ്ടും എല്ലാ തത്തകളും മുഖ്യന്റെ വീടിന് വെളിയിൽ ഒത്തുകൂടി. കാക്ക മിട്ടുവിന്റെയും ഹീരുവിന്റെയും നേർക്ക് കുറെ നേരം നോക്കി. എന്നിട്ട് ചോദിച്ചു, മോഷണം നടക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? ചോദ്യം കേട്ടയുടൻ ഹീരു തത്ത ഉറക്കെ പറയാൻ തുടങ്ങി, ഞാൻ വൈകിട്ട് തീറ്റ കഴിഞ്ഞ് മടങ്ങിയപ്പോ വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. അതുകൊണ്ട് അന്ന് രാത്രി ഭക്ഷണം കഴിഞ്ഞ് വേഗം തന്നെ ഞാൻ എന്റെ കൂട്ടിൽ ഉറങ്ങുകയായിരുന്നേ. ഹീരു പറഞ്ഞു കഴിഞ്ഞപ്പോൾ വയസ്സൻ കാക്ക മിട്ടുവിനോട് ചോദിച്ചു, അന്ന് രാത്രി നീ എവിടെയായിരുന്നു? അതിന് മിട്ടു വളരെ ശാന്തനായി പതുക്കെ പറഞ്ഞു, ഞാൻ എന്റെ കൂട്ടിൽ ഉറങ്ങുകയായിരുന്നു. നിങ്ങൾ പറഞ്ഞത് തെളിയിക്കുവാൻ രണ്ടുപേർക്കും എന്ത് ചെയ്യുവാൻ സാധിക്കും? ഹീരു ഒരിക്കൽ കൂടി ഉറക്കെ പറയാൻ തുടങ്ങി, എന്നെ കുറിച്ച് എല്ലാവർക്കും ഇവിടെ അറിയാം. ഞാൻ ഒരിക്കലും കള്ളം പറയാറിയില്ല. ഈ മോഷണം തീർച്ചയായും ഈ രാജതത്തയാ ചെയ്തത്. അതുകൊണ്ടാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. മിട്ടു, ഇക്കാര്യത്തിൽ നിനക്കെന്താ പറയാനുള്ളത്? ഇതിന് മിട്ടു പരിഭ്രമിക്കാതെ ശാന്തമായി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ മോഷണം നടത്തിയിട്ടില്ല. മിട്ടു പറഞ്ഞത് കേട്ടപ്പോൾ വയസ്സൻ കാക്ക ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് മുഖ്യനോട് പറഞ്ഞു,
മോഷണം ഈരത്തെയാണ് നടത്തിയത്. കാക്ക പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ അതിശയമായി. താങ്കൾക്ക് എങ്ങനെയാ മനസ്സിലായത് മോഷണം നടത്തിയത് ഹീരത്തത്തയാണെന്ന്? ഹീരത്തത്ത കൂടുതൽ സംസാരിച്ച് തന്റെ കള്ളം സത്യമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ മിട്ടുവിന് അറിയാമായിരുന്നു അവൻ സത്യസന്ധരാണെന്ന്. അതുകൊണ്ട് അവൻ പറഞ്ഞത് സത്യവുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഹീരത്തത്ത അമിതമായി സംസാരിക്കുന്നത് കൊണ്ട് അവന്റെ വാക്കുകൾ വിശ്വസിക്കാനാവുകയില്ല. ഇത് കേട്ടപാടെ എല്ലാ തത്തകൾക്കും ദേഷ്യം വന്നു. അവർ മുഖ്യനോട് പറഞ്ഞു, മുഖ്യജി, ഹീരുവിന് കടുത്ത ശിക്ഷ തന്നെ നൽകണം. ഇവന് ശിക്ഷ ലഭിക്കുക തന്നെ വേണം. ഹീരു ഇപ്രകാരം ചെയ്ത് എല്ലാ തത്തകളുടെയും പേര് ചീത്തയാക്കി. അപ്പോൾ പെട്ടെന്ന് മിട്ടു സാവധാനം പറഞ്ഞു, മുഖ്യജി, ഹീരു തത്ത ഇതാദ്യമായി ചെയ്ത തെറ്റാണ്. അതിനാൽ അവന് മാപ്പ് കൊടുക്കണം. അവൻ മേലിൽ ഇങ്ങനെ ചെയ്യുകയില്ല. ഹീരുവും പറഞ്ഞു, മുഖ്യജി, എനിക്ക് മാപ്പ് തന്നാലും ഇനി മേലിൽ ഞാൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യുകയില്ല. എല്ലാവരും എനിക്ക് മാപ്പ് തന്നാലും. മിട്ടുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ മുഖ്യന്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം ഹീരുവിന് മാപ്പ് കൊടുത്തു. ഈ സംഭവത്തിന് ശേഷം എല്ലാ തത്തകൾക്കും മനസ്സിലായി അമിതമായി സംസാരിക്കുന്നതിലൂടെ നമ്മൾ പറയുന്നതിന്റെ മഹത്വം ഇല്ലാതാകുമെന്ന്. ഇതിനുശേഷം സംഘത്തിലെ എല്ലാ തത്തകളും കുറച്ചു മാത്രം സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ കുട്ടികളെ, ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം ഇതാണ്: നമ്മൾ വളരെ കുറച്ചും മധുരമായും സംസാരിക്കണം. കാരണം കുറച്ച് സംസാരിച്ചാൽ നമ്മൾ പറയുന്നതിൻ്റെ പ്രാധാന്യം നിലനിൽക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അവ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ഞങ്ങളുടെ കാർട്ടൂൺ ഷോസ് ഏറ്റവും ആദ്യം കാണുവാനായി ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.